കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റായി മാധവ് കൗശികും വൈസ് പ്രസിഡന്റായി കുമുദ ശർമ്മയും തെരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച മുതിർന്ന സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ സംഘപരിവാർ പിന്തുണയുള്ള പാനലിലെ കുമുദ ശർമ്മയോട് ഒരു വോട്ടിനാണ് പരാജയപ്പെട്ടത്. ജനറൽ കൌൺസിലിലെ 98 പേർക്കാണ് തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുണ്ടായിരുന്നത്. അക്കാഡമിയിലുള്ള ആൾക്കാരൊക്കെ കൂടി ഒരു വോട്ട് എനിക്ക് കുറച്ചേ തന്നുള്ളൂ, ഇത്രേ ഉള്ളൂ, കാര്യം വേറെ ഒന്നുമില്ല. അതെ, ഇതേ ഹിന്ദുസ്ഥാനിക്കാര് അവർക്ക് അവരുടെ ഭാഷ അവർക്ക് വലിയ പ്രധാനപ്പെട്ടതാണ്. അവരാണ് ഒരുപാട് അംഗങ്ങളുണ്ട്, 22 ആളുകളുണ്ട്. അവര് വോട്ട് ചെയ്തില്ല എന്നുള്ളതാണ് നേരെ, ഇത്രേ ഉള്ളൂ കാര്യം. അല്ല, ഇതിപ്പോ അങ്ങനെ നമുക്ക് രാഷ്ട്രീയ ആശ്രയിക്കാൻ വേണ്ട കാര്യമില്ല. ഞാൻ എന്തായാലും ഇത് ആരോപിക്കില്ല, കാരണം എഴുത്തുകാർക്ക് എന്ത് രാഷ്ട്രീയ ഉള്ളത്? രാഷ്ട്രീയ പാർട്ടി അതിന് കൈകടത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിന്റെ ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, കാര്യം അത് ഇവരുടെ ജോലിയാണല്ലോ, അത് അവരത് ചെയ്യണമല്ലോ. അങ്ങനെയല്ലേ ഒരു കാര്യം നേരെ തേവേ നടക്കാതിരിക്കാനാണല്ലോ നമ്മൾ ശ്രമിക്കേണ്ടത്. ഇങ്ങനെയാണല്ലോ സമ്പ്രദായം, ഇത്രേ ഉള്ളൂ, കാര്യം വേറെ ഒന്നുമില്ല. വിഷ്ണുപ്രസാദ് ആണ് വിവരങ്ങളുമായി ചേരുന്നത്. വിഷ്ണു, പ്രസിഡന്റ് സ്ഥാനം കിട്ടിയില്ലെങ്കിലും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിലൂടെ സംഘപരിവാർ പാനലിനെ ആശ്വസിക്കാമല്ലേ? തീർച്ചയായും ദിവ്യ, ഡൽഹി സർവകലാശാലയിലെ ഹിന്ദി വിഭാഗം മേധാവിയായിട്ടുള്ള കുമുദ ശർമ്മയുടെ വിജയം ഒരു വോട്ടിന് മാത്രമായിരുന്നു. മലയാളിയും അതോടൊപ്പം തന്നെ മുതിർന്ന സാഹിത്യകാരനുമായ സി രാധാകൃഷ്ണനെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേരത്തെ ആ പേരിലേക്ക് ധാരണയിൽ എത്തിയതായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ സംഘപരിവാർ പിന്തുണയോടുകൂടി കേന്ദ്ര സർക്കാരിനെ അനുകൂലിക്കുന്ന പാനൽ തന്നെ മത്സര രംഗത്തുണ്ടായതോടെയാണ് ഇത്തരം ഒരു വോട്ടെടുപ്പിലേക്ക് നടന്നത്. 98 അംഗങ്ങളാണ് ജനറൽ കൌൺസിലിൽ ഉണ്ടായിരുന്നത്, ഇവരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഈ 98 പേരിൽ ആദ്യം വോട്ടിംഗ് നടന്നത് പ്രസിഡന്റ് സ്ഥാനത്തേക്കായിരുന്നു. ഈ സ്ഥാനത്തേക്ക് മത്സരിച്ച മെല്ലപുരം ജി വെങ്കിടേഷ, കർണാടകയിലെ സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ആണ് ജി വെങ്കിടേഷ, അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയാണ് മാധവ് കൗശിക വിജയിച്ചത്. മാധവ് കൗശികിന്റെ വിജയം 92 വോട്ടുകളിൽ 60 വോട്ടുകളും നേടിയായിരുന്നു. അതേസമയം ഈ ഇതേ പാനലിൽ, അതായത് ഈ മാധവ് കൗശികിനൊപ്പം തന്നെ മത്സരരംഗത്തുണ്ടായിരുന്ന, അല്ലെങ്കിൽ മുൻപ് തന്നെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ധാരണയുണ്ടായിരുന്ന സി രാധാകൃഷ്ണൻ 50-49 വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. ഈ സ്ഥലത്താണ്, അതായത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കാണ് ഇപ്പോൾ കുമുദ ശർമ്മ വിജയിച്ചിരിക്കുന്നത്. എന്തായാലും ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഘപരിവാർ സ്വാധീനം, അല്ലെങ്കിൽ ആ ഒരു പിന്തുണയുള്ള ഒരു വ്യക്തി ഈ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നത്. ശരി, കേന്ദ്ര സാഹിത്യ അക്കാദമി തെരഞ്ഞെടുപ്പിലാണ് സംഘപരിവാറിന് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. ഔദ്യോഗിക പാനലിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച മാധവ് കൗശികിനാണ് ജയം. അതേസമയം വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് സംഘപരിവാർ പാനലിലെ കുമുദ് ശർമ്മ ഒരു വോട്ടിന് വിജയിച്ചിരിക്കുന്നു. വിഷ്ണുപ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.